Hello, hi everyone. So once again, welcome back to Crack with Jack YouTube Malayalam channel. Okay, so appo ningalku arayam ningalude IDB executive exam September 5th aanu conduct cheyyunnathu. So kurcha tips parayan vendittana ee video cheyyunnathu. So compared to other IBPS exam like SBI PO, SBI clerk, IBPS PO, IBPS clerk nekku compare cheyyumbo ningalku arayam ningalude executive exam ne applicants endayirikkum koravayirikkum karena ningalku arayam maximum age limit ennu parayunnathu 25 years aanu. Where all IBPS exam ne 28 to 31 years varayana. So ningalku aalochichal arayam endayirikkum applicants koravayirikkum. So compared to other exams ne nammal compare cheyyumbo endayalum endayirikkum competition koravayirikkum. So adondu enneyana ningalku beginners onnu മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, സോ എന്നാലും ഈ ഇയർ കമ്പാരിബിൾ 200,000 അപ്ലിക്കൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ അതിൽ നമുക്കൊരു 900, അറൌണ്ട് 900 ആണ് വേക്കൻസി ഉള്ളത്. ഓക്കെ, സോ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം അറ്റംപ്റ്റ് കൂട്ടാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം QA 50 മാർക്കാണ്, ഇംഗ്ലീഷ് 50 മാർക്കാണ്, റീസണിങ് 50 മാർക്കാണ്. സോ 50 50 50 മാർക്കാണ് വരിക. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾക്കൊരു RRB ക്ലർക്ക് പ്രിലിംസ് മോഡൽ അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഒരു ക്ലർക്ക് മോഡൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുക. സോ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. സോ ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റും കൂട്ടാൻ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രമിക്കണം. സോ PO അല്ല, ക്ലർക്ക് മോഡലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് വരിക. സോ എന്ത് ചെയ്യുക, നിങ്ങൾ അറ്റംപ്റ്റ് മാക്സിമം കൂട്ടുക, നിങ്ങൾക്ക് പറ്റുന്ന അത്ര കൂട്ടാൻ ശ്രമിക്കുക. ആൻഡ് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയൊരു ടോപ്പിക് എടുത്ത് പഠിക്കാതിരിക്കുക, പകരം നിങ്ങൾ മാക്സിമം മോക്ക് ചെയ്യുക. മാക്സിമം ആക്യുറേറ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, സോ മാത്സ് QA ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രിഗ്നോമെട്രി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് വരാം. കാരണം ഞാനൊരു മെമ്മറി ബേസ്ഡ് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയപ്പോൾ അതിൽ നമുക്ക് ട്രിഗ്നോമെട്രി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. സോ ജസ്റ്റ് അതൊന്ന് നോക്കി പോവാം. ഓക്കെ, സോ അധികം വരില്ല എന്തായാലും. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം സ്പീഡ് വെച്ചിട്ട് അറ്റംപ്റ്റ് ചെയ്യുക, അറിയാത്തത് ഇഗ്നോർ ചെയ്ത് വിടുക. ഓക്കെ, സോ ഒറ്റ ടിപ്പേ ഉള്ളൂ ഇനിയുള്ള ദിവസങ്ങളിൽ പറയാൻ, മാക്സിമം അറ്റംപ്റ്റ് ആൻഡ് വിത്ത് ഗുഡ് ആക്യുറസി. ഓക്കെ, ആക്യുറസിയോട് കൂടിയിട്ട് അറ്റംപ്റ്റ് ചെയ്യുക. ഓക്കെ, അത്രയേ ഉള്ളൂ, നമുക്ക് സുഖമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ്. ഓക്കെ, പിന്നെ പറയാനുള്ളത് നിങ്ങൾക്കറിയാം ക്രാക്ക് വിത്ത് ജാക്കിൻ്റെ വീഡിയോ കോഴ്സും PDF കോഴ്സും ഒക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്നേഹ 10 എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫെർദർ 10% ഡിസ്കൗണ്ടും കൂടി കിട്ടുന്നതായിരിക്കും. സോ കുറേ എക്സാംസ് വരാനുണ്ട് അല്ലേ, സോ വേഗം പോയിട്ട് വീഡിയോ കോഴ്സും അതുപോലെ തന്നെ PDF കോഴ്സൊക്കെ അവൈൽ ചെയ്യുക. ഓക്കെ, താങ്ക് യു.